തുർക്കിയിൽ നിന്നുള്ള ഒരു കൂട്ടം സുന്നി പണ്ഡിതർ ഉഹദിൽ ചെന്ന് യാസീൻ ഓതിയപ്പോൾ അത് തടയാൻ ശ്രമിച്ച അവിടുത്തെ മതകാര്യ പണ്ഡിതർ എന്ന് പറയുന്ന വഹാബികളെ നബിതങ്ങളുടെ ഹദീസ് തെളിവ് നിരത്തി വായടപ്പിച്ച ദൃശ്യം നിങ്ങൾക്ക് കാണാം. المحتضر يطلق على الميت حتى ولو كان ما مات. المحتضر هو حي. النوم لا تقولوا في المحتضر هو ميت. محتضر اقرأوا على موتاكم لا على محتضركم. شوف بارك الله. قال تعالى امسحوا لنا. نقال النبي صلى الله عليه وسلم ونسمع حديثه ونفهمه ونعمل به. انا اقول لك موتاكم هذا اللفظ يكفي. موتي لا محتضي موتاكم. نتفق ان الميت ما يسمع القران صح؟ ما يسمع لا كلامه. لا نتفق. لا يسمع كلامه. القول ما قال النبي يسمع وينفع له النبي يعلم. النبي قال لنا وامرنا اقرأوا هذا امر اقرأوا على لا على محتضركم على موتاكم. الان النوم هم هذا اللفظ جمع موتاكم. ايه؟ الان النوم يطلق على النائم موتى صغرى. ميت صغرى وهو نائم حي. انت تقول فهمك انت تكلم وانا اقول قول النبي وامره صلى الله عليه وسلم. انت تكلم قراءة سورة ياسين على الميت اذا صار الحديث جيد في كتب ابن ماجه وابن حبان. طيب انا معك خلاص هذا تمام جزاك الله خير. تمام العلماء اختلفوا تمام صح العلماء اختلفوا فيها اذا على قول انه صحيح. العلماء اختلفوا هل يسمعوا او لا. لا ولكن قراءة ياسين لا مختلف لانه في حديث. طيب حديث وصحيح. نعم طيب انا ما قلت لك شيء. تمام انا قلت لك اذا كان عندك صحيح على فكره يقرا عند المحتضر لان المحتضر الان بحاجه ولكن الى تقويه. اخي محتضر اخي الكريم المحتضر قوله محتضر قوله. لا موتاكم انا موتاكم قول النبي موتاكم قول النبي محتضر قوله. قل لي اذا سمعت قولا مني ومن النبي بأي تعمل به؟ قول النبي أو بقولي؟ أنا أسأل سؤالا نعم يسيرا. يقول الله سبحانه وتعالى ما في تعارض بين قول النبي والقرآن صح؟ نعم. يقول الله إن تدعوهم لا يسمعوا دعاءكم. نعم. إي بس ما يسمعوا ليش تقرأ؟ إذا ما لما قال النبي صلى الله عليه وسلم سلموا عليه؟ الرسول صلى الله عليه وسلم ونحن في التحية ما نقول؟ السلام عليك لا عليه. السلام عليك لا عليه. السلام عليك يا أيها النبي. لما يعني لما قال النبي صلى الله عليه وسلم عليه هذا استثناء يرد السلام. الرسول صلى الله عليه وسلم يرد السلام. يرد السلام. إذا كيف نفهم قول الله جل جلاله إن تدعوهم لا يسمع دعاءكم وهذا القول في مشرك. جزاك الله خير. أنت على فضل وقدر على تتبع عالي صح؟ نعم نعم خلاص يعني اذا قرأتها تقرأ صوتك عالي قلت لك اقرأها على قول عالي لكن من حسب التعليمات العالي من البدع. قراءة ياسين من الموتى من البدع. من قال قراءة ياسين بدع؟ فتوى كبار العلماء قالوا علماء قراءة القرآن من هو؟ ياسين أو من؟ اسم الشيخ يعني اسم الشيخ أم علماء يعني جماعة العلماء لا يقبلون ابن ماجه كتاب ابن ماجه ومن كتب الحديث. شيخ يا أخي أنا قلت لك أن هذا هنا حسب التوزيع فأنت تعرف وتقدر صح هذه التعليمات في هذا البلد هذه هي الطريقة قراءة ياسين فاحنا من واجبنا ننبه. والله اخي الكريم يعني لا يمكن ان يكون بدعه لان قول النبي صريح. ها؟ تصور انت؟ He can't speak Arabic. لا تصور انت. يعني دور دنيا الله. تصور؟
التصور؟ لذلك what do you mean التصور؟ this is good animal. This is not important. No. Women's not. Soldiers not. Asker not. Personal not only me. كتب العلم ما جاء من الكتب الصحيحة؟ لا شيء. أنت لا تدري ست كتب من الصحيح. مثلا أنتم جئتم إلى تركيا وتكلمتم بحديث صحيح البخاري وقلت لكم علماؤنا لا يقبل صحيح البخاري، ما تقول لي؟ أنا قلت لك علماؤنا لا يقبله، أنت تقول تمام تمام. തുർക്കിയിലെ സുന്നി പണ്ഡിതന്മാർ ഉഹദിൽ ചെന്ന് ഉഹദിലെ സുഹദാക്കളുടെ മേൽ യാസിൻ സൂറ തോതുകയായിരുന്നു. അതിനെ തടയാൻ വേണ്ടിയിട്ട് അവിടുത്തെ മതകാര്യ പണ്ഡിതന്മാർ എന്ന് പറയുന്ന വഹാബി പണ്ഡിതന്മാർ അതിനെ തടയാൻ ശ്രമിക്കുകയായിരുന്നു. അപ്പോഴാണ് ആ തുർക്കി പണ്ഡിതൻ തിരിച്ച് റിയാക്ട് ചെയ്യുന്നത്. ഇഖ്റഉ അലാ മൂത്താക്കും സൂറത്തെ യാസീൻ, നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരുടെ മേൽ യാസീൻ സൂറത്ത് ഓതുക എന്ന സ്വഹീഹായ ഹദീസ് തന്നെ ഞങ്ങൾക്ക് തെളിവുണ്ട് എന്നാണ് ആ തുർക്കി പണ്ഡിതൻ വഹാബികളോട് പറയുന്നത്. അലാ മൂത്താക്കും എന്നതിൻ്റെ അർത്ഥം നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരുടെ മേലെന്നല്ല, മരണമാസന്നമായ രോഗികളുടെ മേലാണ് എന്നാണ് വഹാബി പണ്ഡിതൻ പറയുന്നത്. അപ്പോൾ തിരിച്ച് ആ തുർക്കി പണ്ഡിതൻ പറയുന്നത്, മുഹത്തവർ എന്നത് നിങ്ങളുടെ വാക്കാണ്, മരണമാസന്നമായ ആള് എന്ന് മൗത്താക്കും എന്നതിന് അർത്ഥം കൊടുക്കുന്നത് നിങ്ങളുടെ വ്യാഖ്യാനമാണ്. ഞാൻ പറഞ്ഞത് നബിതങ്ങളുടെ വാക്കാണ് അലാ മൗത്താക്കും. അലാ മൗത്താക്കും എന്നതിൻ്റെ നേരെ അർത്ഥം മരണപ്പെട്ടവരുടെ മേൽ എന്നാണ് ആ തുർക്കി പണ്ഡിതൻ തിരിച്ചടിക്കുന്നത്. ആ തുർക്കി പണ്ഡിതൻ പറഞ്ഞ കാര്യം അതേപടി ഇബ്നു ഹജർ തുഹ്ഫയിൽ പറയുന്നുണ്ട്. അഖദ ഇബ്നു രിഫാ ബിഖളിയതിഹി, നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരുടെ മേലിൽ യാസീൻ സൂറത്ത് ഓതുക എന്ന സ്വഹീഹായ ഹദീസ് കൊണ്ടുവന്നിട്ട് ഇബ്നു ഹജർ പറയുന്നു, ഇബ്നു രിഫ ഈ ഹദീസിന്റെ നേരെ തേട്ടം കൊണ്ട് പിടിച്ചിരിക്കുകയാണ്. വഹുവ ഔജഹു ഫിൽ മഅന, അതാണ് അർത്ഥപരമായിട്ട് ഏറ്റവും പ്രബലമായത്. അതാണ് മരണപ്പെട്ടവർ എന്ന് തന്നെ മൂത്താക്കും എന്ന ലഫ്ലിനിക്ക് അർത്ഥം കൊടുക്കൽ, അതാണ് അർത്ഥപരമായിട്ട് ഏറ്റവും പ്രബലമായത്. ഇത് ലാ സ്വാരിഫ അല്ലാഹി, മൗത്താക്കും എന്നതിനെ നേരെ ബാഹ്യർത്ഥമായ മരണപ്പെട്ടവർ എന്ന ആ അർത്ഥത്തിനെ തൊട്ട് തെറ്റിക്കേണ്ട ഒരാവശ്യവും ഇല്ല എന്ന് ഇബ്നു ഹജർ തുഹ്ഫയുടെ മൂന്നാം വാല്യം 93 പേജിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അതേ വിഷയമാണ് ഈ തുർക്കി പണ്ഡിതൻ പറഞ്ഞത്, അലാ മൗത്താക്കും എന്നതിൻ്റെ അർത്ഥം മരണപ്പെട്ടവരുടെ മേൽ എന്നാണ്, അല്ലാതെ മരണമാസന്നമായ ആൾക്കാർ എന്നല്ല. അത് നിങ്ങളുടെ വ്യാഖ്യാനമാണ്. നബിരങ്ങൾ പറഞ്ഞത് മരണപ്പെട്ടവരുടെ മേൽ യാസീൻ ഓതുക എന്നാണ്. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ആ തുർക്കി പണ്ഡിതൻ പറയുന്നത്, മരണപ്പെട്ടവർ സലാം ചൊല്ലുന്നത് കേൾക്കുന്നുണ്ട്, സൂറത്ത് യാസീൻ ഓതണമെന്ന് നബിതങ്ങൾ കൽപ്പിച്ചതാണ്, സ്വഹീഹായ ഹദീസാണ്, ഇബ്നു മാജയും ഇബ്നു ഹിബ്ബാനും ഒക്കെ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ആ തുർക്കി പണ്ഡിതൻ പറയുമ്പോൾ ആ വഹാബി മൗലവി തിരിച്ചു പറയുന്നത്, ഖുർആൻ ഓതൽ ബിദഅത്താണെന്നാണ് ഇവിടുത്തെ പണ്ഡിതന്മാരുടെ അഭിപ്രായം എന്നാണ്. അതിനെ തിരിച്ച് ആ തുർക്കി പണ്ഡിതൻ തിരിച്ചടിക്കുന്നത്, നിങ്ങളുടെ പണ്ഡിതന്മാരുടെ അഭിപ്രായം ഞങ്ങൾ സ്വീകരിക്കില്ല. ഹദീസിന്റെ കിതാബുകളിൽ വളരെ വ്യക്തമായിട്ട് സ്വഹീഹായ ഹദീസ് കിടക്കുകയാണ് നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരുടെ മേൽ യാസീൻ സൂറത്ത് ഓതുക എന്ന്. അതിൻ്റെ മുന്നിൽ നിങ്ങളുടെ പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളൊന്നും ഒന്നുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തള്ളിക്കളയുകയാണ്. മരിച്ചവർ സലാം പറയുന്നതൊക്കെ കേൾക്കുമെന്ന് തുർക്കി പണ്ഡിതൻ പറഞ്ഞതിനെതിരിൽ ഇദ്ദേഹം ഖുർആൻ ആയത്ത് ഓതുകയാണ്, ഇൻ തദുഉഹും ലാ യസ്മഉ ദുആഅകും, നിങ്ങൾ അവരെ വിളിക്കുകയാണെങ്കിൽ അവർ കേൾക്കുകയില്ല എന്ന് പറഞ്ഞ ആയത്തൊക്കെ തുർക്കി പണ്ഡിതനെതിരെ ഇയാൾ ഓതുകയാണ്. അപ്പോൾ ആ തുർക്കി പണ്ഡിതൻ തിരിച്ചു പറയുന്നത്, ഇൻ തദുഉഹും ലാ യസ്മഉ ദുആഅകും എന്ന് പറഞ്ഞത്, നിങ്ങൾ ആ വിഗ്രഹങ്ങളെ വിളിക്കുകയാണെങ്കിൽ അവർ നിങ്ങളുടെ വിളിയിനെ കേൾക്കുകയില്ല എന്നും, വിഗ്രഹാരാധകരായ മുശ്രിക്കീങ്ങളിൽ ഇറങ്ങിയ ആയത്താണ്, ഇതൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല എന്നെല്ലാം ആ സുർക്കി പണ്ഡിതൻ ആ വഹാബി മൗലവിയെ പറഞ്ഞു മുട്ടുകുത്തിക്കുന്ന ദൃശ്യമാണ് ഈ കാണുന്നത്. നോക്കൂ, മുജാഹിദുകളൊക്കെ ഈ വീഡിയോ കാണേണ്ടതും ഹദീസിൻ്റെ അർത്ഥം നല്ലവണ്ണം പഠിക്കേണ്ടതുമായ ഒരു വിഷയമാണ് ഈ ദൃശ്യത്തിലുള്ളത്.